ഹിമാലയ മലനിരകളുടെ തണുത്ത കാറ്റും പ്രകൃതിയുടെ ശാന്തതയും നിറഞ്ഞ ഈ ലോകത്തിലേക്ക് സ്വാഗതം. ഇവിടെ അനേകം അപൂർവതകളുള്ള ഒരു ജീവി തനിക്ക് അനുയോജ്യമായ സ്ഥലത്ത് ശാന്തമായ ജീവിതം നയിക്കുന്നു. ഇവരാണ് റെഡ് പാണ്ടകൾ, പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ ഒരു സൃഷ്ടി. റെഡ് പാണ്ടകളുടെ ജന്മഭൂമി ഹിമാലയ മലനിരകളാണ്. നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യയുടെ ഉത്തരകിഴക്കൻ സംസ്ഥാനങ്ങൾ, ചൈനയുടെ തെക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ തണുത്ത കാടുകളിലും മഞ്ഞുപതിഞ്ഞ മലനിരകളിലുമാണ് ഇവർ മുഖ്യമായും കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് ബാംബു വൃക്ഷങ്ങൾ നിറഞ്ഞ കാടുകളാണ് ഇവരുടെ പ്രിയപ്പെട്ട ആവാസവ്യവസ്ഥ. എത്ര ചെറിയ ജീവിയായാലും റെഡ് പാണ്ടയുടെ സൗന്ദര്യം അതുല്യമാണ്. 50 മുതൽ 60 വരെ സെന്റിമീറ്റർ നീളവും ഏകദേശം 3.5 കിലോ തൂക്കവുമുള്ള ശരീരം, പൊട്ടിത്തിളങ്ങുന്ന ചെമ്പനിറം, മൃദുവായ രോമം, നീണ്ട അടർന്ന വാൽ എന്നിവയാണ് ഇവരുടെ സവിശേഷതകൾ. റെഡ് പാണ്ടകൾ കൂടുതലായും രാത്രികാല ജീവികളാണ്. അവരുടെ ഭക്ഷണത്തേടിയുള്ള സഞ്ചാരങ്ങൾ സൂര്യാസ്തമയത്തിന് ശേഷമാണ് സജീവമാകുന്നത്. ബാംബു ആണ് ഇവരുടെ പ്രഥമ ഭക്ഷണം. എന്നാൽ പച്ചിലകൾ, പഴങ്ങൾ, ചെറുജീവികൾ തുടങ്ങിയവയും ഇവരുടെ ഭക്ഷണ പട്ടികയിൽ ഉൾപ്പെടുന്നു. വലുതല്ലാത്ത ശരീരവും ശക്തമായ പഞ്ചവിരലുകളും ഇവരെ മരംകയറ്റത്തിനും മെച്ചപ്പെട്ട സഞ്ചാരത്തിനും അനുയോജ്യമാക്കുന്നു. മരം മുകളിൽ കൂടുതലായി സമയം ചിലവഴിക്കുന്ന ഇവർ അവിടെ തന്നെയാണ് ഭക്ഷണവും വിശ്രമവും ചെയ്യുന്നത്. ഒറ്റയ്ക്കായാണ് റെഡ് പാണ്ടകൾ ജീവിതം നയിക്കുന്നത്. ഇവർ അതിനാവശ്യമായ രീതിയിൽ സ്വയം സുരക്ഷിതമാക്കുന്നതിനും പരിസരം നിയന്ത്രിക്കുന്നതിനും കഴിവുള്ളവരാണ്. മറ്റു പാണ്ടകളെക്കാളും ചെറിയതും ചിന്താശേഷിയുള്ളവരുമാണ് റെഡ് പാണ്ടകൾ. ഇന്ന് റെഡ് പാണ്ടകൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കാടുകളുടെ നാശം, മനുഷ്യന്റെ ഇടപെടൽ, അനധികൃത വേട്ട തുടങ്ങിയവ ഇവരുടെ ആവാസവ്യവസ്ഥയെ തകർത്ത് തുരത്തുകയാണ്. എണ്ണത്തിൽ വളരെ കുറവായ റെഡ് പാണ്ടകൾ ഇന്ന് വംശനാശ ഭീഷണിയിലായ ജീവികളിൽ ഒന്നാണ്. ഇവരുടെ സംരക്ഷണത്തിന് വനസംരക്ഷണ പദ്ധതികൾ അത്യാവശ്യമാണ്. പ്രകൃതിയോടുള്ള നമ്മുടെ കരുതലും പ്രതിബദ്ധതയും ഇവരുടെ നിലനിൽപ്പിന് വലിയ പിന്തുണയാണ്. റെഡ് പാണ്ടകൾ മാത്രമല്ല, പ്രകൃതിയിലെ ഓരോ ജീവജാലത്തിൻ്റെയും നിലനിൽപ്പ് ഭൂമിയിലെ സമതുലിതാവസ്ഥയ്ക്ക് നിർണായകമാണ്. റെഡ് പാണ്ടകളുടെ ആവാസവ്യവസ്ഥ സംരക്ഷിക്കാൻ നമ്മളൊന്നിച്ച് പ്രവർത്തിക്കണം. സുന്ദര സൃഷ്ടികളിലൊന്നായ ഈ ജീവിയെ ചൂഷണം ചെയ്യാതെ ഇവയെ സംരക്ഷിക്കാം. നോക്ക് എന്നും നിങ്ങളോടൊപ്പം.